ഹായ് ഓൾ, ഡിസൈനിങ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പഴയ തയ്യൽ മെഷീനിൽ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പെട്ടെന്ന് ഇതിങ്ങനെ വളഞ്ഞു പോയിട്ട് സൂചി ഇതിന് കൊള്ളും. അപ്പോൾ നമ്മുടെ സൂചി പൊട്ടിപ്പോവും. അപ്പോൾ ഇതെങ്ങനെ റിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വളരെ ഈസിയായി നമുക്ക് തന്നെ റിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ബോക്സ് കണക്ക് കാണും, നൂല് കോർക്കുന്ന ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് സൈഡിലായിട്ട്, അതങ്ങ് അഴിച്ച് മാറ്റുക. അപ്പോൾ ദാ ഇതുപോലെ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ ഈ ഒരു സ്ക്രൂ ലൂസാകുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അത് വളഞ്ഞു പോകുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് വെച്ചിട്ട് ടൈറ്റായി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ലൂസായി കൊടുക്കുക. എന്നിട്ട് നീഡിലിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെച്ചിട്ട്, നീഡിൽ ടച്ച് ചെയ്യാതെ കറക്റ്റായി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക സ്ക്രൂ. പിന്നെ അത് അങ്ങനെ നീങ്ങിപ്പോകില്ല. അത് ലൂസാകുമ്പോഴാണ് ഇങ്ങനെ വളഞ്ഞു പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വരും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.